ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമുക്കിന്ന് ചുക്ക് കാപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 3-4 തുളസി ഇല ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ ചുക്ക് ഇട്ട് കൊടുക്കുവാണ്. അടുത്തത് ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുവാണ്. അടുത്തത് ഒരു 1/4 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുവാണ്. ഇത് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഒരു പിടി ചക്കര ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമുക്കിത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ചക്കര നന്നായി അലിഞ്ഞ് ചേരണം. അതുവരെ ഇത് തിളയ്ക്കണം. ഇപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. ചക്കരയെല്ലാം നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അരിച്ച് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് എടുക്കാം. അപ്പോൾ ഇതെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഔഷധ ഗുണമുള്ള ചുക്ക് കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.